ഹലോ, അപ്പോൾ അടുത്തതും അൺബോക്സിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്ത് ഞാൻ ഒരു വഴിയാവും. അപ്പോൾ ഈ അൺബോക്സിങ് എന്ന് പറയുമ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്കൊരു ധാരണയില്ല. എൻ്റെ സിസ്റ്ററുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. സെബോ ജെല്ലാണ് കേട്ടോ. സെബോ ജെല്ലിനാണ് ഇതിൻ്റെ പേര്. ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. അവൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം എന്നിട്ട് വാങ്ങിച്ചിട്ട് അൺബോക്സിങ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആക്നെയ്ക്ക് വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ട്യൂബ്, ചെറിയൊരു ട്യൂബാണ്. അപ്പോൾ അവളെന്താ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല പാക്കേജിങ് ആണ്, നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ചെറിയ കുഞ്ഞി ട്യൂബാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.